Kidophone. Hello dears, welcome to Kidophone. ഇന്ന് നമ്മൾ ലെറ്റർ ഡിയുടെ സൗണ്ട് ആണ് നോക്കണേ. ഇന്ന് നമ്മൾ ലെറ്റർ ഡിയുടെ സൗണ്ട് എന്താണെന്നറിയോ? ഡ ഡ. എന്താണ് സൗണ്ട്? ഡ ഡ. ഡാനി, ഡ ഡ ഡാക്ക്. ഡാനി, ഡ ഡ ഡാക്ക്. രണ്ടുപേരും ഓടി വന്നേ. Dany and duck. Danyum duckum. Dany and duck are friends. Dany and duck are friends. Yes. നമ്മുടെ ഡക്കിന് ഒരു കഴിവുണ്ട്. ഡക്കിനൊരു കഴിവുണ്ട്. എന്താ കഴിവ്? കഴിവ് എന്താണെന്നറിയാവോ? Duck is a drummer. Duck is a drummer. അവർ രണ്ടുപേരും കൂടി എന്താ ചെയ്തതെന്നറിയോ? Dany and the duck played the drum together. Dany and the duck played the drum together. രണ്ടുപേരും കൂടി ഒരുമിച്ചിരുന്ന് നമ്മുടെ ഡ്രം ഇരുന്ന് കൊട്ടിക്കൊണ്ടിരുന്നു. എങ്ങനെ കൊട്ടിയത്? ഡ ഡ ഡ ഡ. എങ്ങനെ കൊട്ടിയേ? പറഞ്ഞേ. ഡ ഡ ഡ ഡ. മിടുക്കര്. അവര് ഇത് കൊട്ടിക്കൊണ്ട് ഒരു പാട്ടും പാടി. എന്തു പാടി? ഒരു പാട്ട്. നമുക്ക് കേൾക്കാം. പാട്ട് കേൾക്കാം. See me play on my drums. Playing drums is lots of fun with a da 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 da. See me play upon my drums. ഒന്നുകൂടി പാടിയാലോ? പാടുമ്പോഴേ ഇങ്ങനെ ഡ്രം കൊട്ടണ പോലെ കാണിക്കണം കേട്ടോ. പാടുമ്പോൾ എങ്ങനെ കാണിക്കണം? ഡ്രം കൊട്ടണ പോലെ. See me play on my drums. Playing drums is lots of fun with a da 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 da. See me play upon my drums. കണ്ടോ? പാട്ട് പാടിയത് കണ്ടോ? നല്ല രസമില്ലായിരുന്നോ കേൾക്കാൻ? അപ്പം നമ്മുടെ ഡിയുടെ സൗണ്ട് എന്താ? ഡ ഡ ഡ ഡ. എന്താണ് സൗണ്ട്? ഡിയുടെ സൗണ്ട് ഡ ഡ ഡ ഡ ഡ ഡ ഡ ഡ ഡ. വെരി ഗുഡ്. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ചെയ്യാൻ മറക്കല്ലേ. Ta-ta!